കൊറോണ കാലം ഫലപ്രദമായി വിനിയോഗിച്ച ഇന്ത്യൻ റെയിൽവേ കേരളത്തിൽ പാലക്കാട് ഡിവിഷനിൽ മാത്രം 70 കിലോമീറ്ററിലേറെ ട്രാക്ക് മെയിന്റനൻസ് നടത്തി. ദ്രുതഗതിയിൽ പുരോഗമിക്കുന്ന പ്രവർത്തികൾ യാത്രക്കാർക്ക് സുരക്ഷിതത്വവും സുഗമവുമായ യാത്രയാകും നൽകുകയെന്ന് അധികൃതർ പറഞ്ഞു. കൊറോണ ഏറ്റവും അധികം പ്രതിസന്ധി സൃഷ്ടിച്ച മേഖലകളിലൊന്നാണ് ഇന്ത്യൻ റെയിൽവേ. രാജ്യത്തെ ഏറ്റവും അധികം ആളുകൾക്ക് തൊഴിൽ നൽകുന്ന മേഖല കൊറോണയുടെ വരവോടെ തീർത്തും സ്തംഭിച്ചു. പാസഞ്ചർ മെയിൽ എക്സ്പ്രസ് ട്രെയിൻ സർവീസുകൾ പൂർണ്ണമായും നിലച്ചു. എന്നാൽ പ്രതിസന്ധി ഘട്ടത്തെയും ഫലപ്രദമായി വിനിയോഗിച്ചിരിക്കുകയാണ് റെയിൽവേ. ആദ്യം അടച്ചിടൽ കാലത്ത് ശ്രമിക് ട്രെയിനുകളും ചരക്ക് നീക്കത്തിലും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയ റെയിൽവേ പാസഞ്ചർ എക്സ്പ്രസ് മെയിൽ ട്രെയിനുകൾ ഓടാതായപ്പോൾ കേരളത്തിൽ ട്രാക്ക് മെയിൻ്റനൻസിനാണ് ഊന്നൽ നൽകിയത്. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പ്രവർത്തികൾ. ഇരുമ്പു പാളങ്ങൾ പലയിടത്തും മാറ്റി. പാലക്കാട് ഡിവിഷനിൽ മാത്രം 53.25 കിലോമീറ്റർ റെയിൽവേ ട്രാക്ക് പൂർണ്ണമായും പുതുക്കി. ട്രാക്കിൻ്റെ റെയിൽ മാത്രം 74.23 കിലോമീറ്റർ പുതുക്കിയപ്പോൾ 32.26 കിലോമീറ്റർ സ്ലിപ്പറുകളും പുതുക്കി. കൂടാതെ 27.79 കിലോമീറ്റർ റെയിൽവേ ബാലസ്റ്റ് ക്ലീനിങ്ങും പൂർത്തിയാക്കി. അത്യാധുനിക ട്രാക്ക് മെയിൻ്റനൻസ് മെഷീനുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തികൾ നടത്തിയത്. We have replaced rails, we have replaced sleepers, we have inserted ballast in the track. നേരത്തെ സംസ്ഥാനത്തെ രണ്ടിടങ്ങളിൽ റെയിൽവേ പാളങ്ങളിൽ വിള്ളൽ ഉണ്ടായത് വലിയ ആശങ്ക സൃഷ്ടിച്ചിരുന്നു. എന്നാൽ കൃത്യമായ ട്രാക്ക് മെയിൻ്റനൻസ് നടത്തിയതുവഴി ഇനി അത്തരത്തിലുള്ള ആശങ്കകൾ വേണ്ട. മാത്രമല്ല യാത്രക്കാർക്ക് കുലുക്കം കുറഞ്ഞതും സുരക്ഷിതത്വം നൽകുന്ന യാത്രയാവും ഇനി കൂടുതൽ ട്രെയിനുകൾ ഓടിത്തുടങ്ങുമ്പോൾ ലഭിക്കുക എന്നും അധികൃതർ പറഞ്ഞു. ജനം, പാലക്കാട്.